ഇപ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കാണുന്നതാണ് എൻ്റെ വീട്. എൻ്റെ വീട്ടിൻ്റെ ആ ഒരു സ്ഥലപരിധി കണ്ടത് ഇത്ര സ്ഥലമേ ഉള്ളൂ. കാരണം വെറും 1 സെൻറ്റ് സ്ഥലത്ത് നിൽക്കുന്നൊരു വീടാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ട ബേഡ്സൊക്കെ എൻ്റെ വീട്ടിൻ്റെ അകത്ത് എന്താ പറയുന്നത്, സ്വീകരണ മുറിയിലാണ്. ആകെ കൂടെ വീട്ടിലുള്ളത് ഒരു മുറിയും ഒരു സ്വീകരണ മുറിയും മാത്രമാണ്. സ്വീകരണ മുറിയിലാണ് ഞാൻ എൻ്റെ ബേഡ്സിനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഞാൻ കുറേ കേജുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനെന്ന് വെച്ചാൽ ഈ സ്ഥലപരിധി ഉള്ളവർക്ക് എങ്ങനെ ബേഡ്സിനെ വളർത്താം, അവർക്ക് ബേഡ്സിന് വേണ്ടി എങ്ങനെയൊക്കെ കേജുകൾ അറേഞ്ച് ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു പുതിയൊരു വീഡിയോ കൂടെ ഞാൻ ചെയ്യുന്നുണ്ട്. ഈ ഞാൻ ചെയ്യുന്ന യൂട്യൂബ് വീഡിയോകളിൽ എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുറന്ന് അത് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാവുന്നതാണ്. കാരണം എങ്കിൽ മാത്രമേ എൻ്റെ വീഡിയോയ്ക്കുള്ള കുറവുകൾ മനസ്സിലാക്കി അത് നികത്തി പോകാൻ പറ്റുകയുള്ളൂ. എങ്കിൽ മാത്രമേ എനിക്ക് അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് നിങ്ങളുടെ മുൻപിൽ വീഡിയോ അവതരിപ്പിക്കാനായിട്ട് സാധിക്കും. ഉടൻ തന്നെ നമ്മൾ അതിൻ്റെ ഒരു പുതിയൊരു വീഡിയോ കൂടി ഇടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മിക്കവാറും സ്ഥലപരിമിതികളുള്ള ആൾക്കാർക്കും ആഗ്രഹം കാണും ബേഡ്സിനെ വളർത്തണമെന്ന്. എങ്ങനെയാണ് അറേഞ്ച് ചെയ്യണമെന്നുള്ളൊരു പ്ലാനൊന്നും കാണില്ല. അപ്പോൾ അവർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ നമുക്ക് സ്ഥലപരിധിക്കുള്ളിൽ എങ്ങനെ കേജുകൾ അറേഞ്ച് ചെയ്ത് ബേഡ്സിനെ വളർത്താം എന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോ വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ ബ്രീഡിംഗ് പെയറുകളെ നമ്മൾ കൊണ്ടുവന്ന് വീട്ടിൽ ഹോം ബ്രീഡ് ചെയ്യിപ്പിച്ചുകൊണ്ട് നമ്മൾ ബേഡ്സിൻ്റെ ആ ഒരു ഇത് വിപുലമാക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പൂർണ്ണ സപ്പോർട്ട് ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം എൻ്റെ യൂട്യൂബ് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് എൻ്റെ യൂട്യൂബ് ചാനൽ സജക്റ്റ് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു നല്ലൊരു വീഡിയോ കാണുന്നവരെ നിങ്ങളുടെ പക്ഷികളുടെ കൂട്ടുകാരൻ.